സോ ഗായ്സ് ഞാൻ വന്നേ എൻ്റെ പൊന്നടാവേ തൂക്കെടുക്കാൻ ഗൈസ് നമുക്ക് തൂക്കെടുക്കാം. ഇന്ന് ഫുൾ ഉഷാറിലാണ് ഗൈസ് ഞാൻ വന്നിട്ടുള്ളത്. കിട്ടു ഞാറത്തിൽ ഗൈസ് ചത്ത് ഗൈസ് കൊന്ന് ലോട്ടെടുക്കാം ഗൈസ് എടുക്കടിയല്ല അത് ഗൈസ്. ടീമേറ്റൊക്കെ എവിടേക്കോ പോയി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ വേറെ എവിടെ ചെന്ന് ഇറങ്ങി. സാരല്ല ഗൈസ്, ഒറ്റ കളിക്കാം. ഒക്കെ ബംഗാളീസാണ് കേട്ടോ. സ്കോപ്പ് കുഴപ്പമില്ല ഗൈസ്, നമുക്ക് പോയേക്കാം. ഇന്നിപ്പോൾ എന്തേലും ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനം ആവേണ്ടതാണ്. ഇവിടെ എനിമീസും അല്ലാതല്ല തോന്നുന്നത്. ഇതൊക്കെ എടുക്കാൻ ആവശ്യം വരുമോ ഗൈസ്? ഒരു സന്തോഷ വാർത്ത ഉണ്ട്. നമുക്ക് 1K അടിച്ച് ഗൈസ്, 1K അടിച്ച്. നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ലായിരുന്നു ഗൈസ്. താങ്ക് യു ഫോർ ദ 1K സബ്സ്ക്രൈബേഴ്സ്. നമുക്ക് കളിക്കാം. അതേ പോണം. ഒരു ബോട്ടാണ്. ഏതാണത്? എടക്കാണാപ്പാ നിക്ക് ചെങ്ങായേ, ഞാൻ നല്ല അടിക്കട്ടെ. ചത്ത്. ഓ ഗൈസ്, കറക്റ്റ് അടിച്ചു ഗൈസ്. ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ അടിക്കാൻ പഠിച്ചു ഗൈസ്. അതെന്നെ വലിയ ഉപകാരമുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കാര്യം. ഇതിൻ്റെ പൊന്നെ M4 ഒന്നുമില്ല, M7 കാണാനില്ല. ലോട്ടെടുക്കാൻ കയറേണ്ടി വരും എവിടെയിലൊക്കെ ഒന്ന്. ഫസ്റ്റ് എയ്ഡ് 2 ഉള്ളു, അത് പോരാ, കുറച്ച് നേരം എടുക്കും. റാങ്ക് പുഷ് ഇട്ട് കളിക്കണമെന്ന് ഞാൻ അപ്പോൾ ആലോചിക്കണം. ഇടയ്ക്ക് സ്കോപ്പ് നേടുന്നു ഗൈസ്. എടക്കാണാപ്പാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാടാ, എന്നിട്ട് അടിക്കായിരുന്നു കേസ്. ഞാൻ മിക്കവാറും ചാവളൊരു ചാൻസ് ഇല്ല. കണ്ട് പാമ്പട്ടെ. ഏതാണത്? നിൽക്കടാപ്പാ. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടാവും. ഇനിയിപ്പോൾ അപ്പോൾ തന്നെ ഫിനിഷ് ചെയ്തിട്ട് എൻ്റെ പൊന്നെ. ഇനിയിപ്പോൾ ഇവിടെ ഏതാണ് ചെങ്ങായി പാമ്പട്ട് എഴുകണേ? കണ്ടില്ല ഗൈസ്, ഞാൻ കണ്ടിട്ടില്ല. ഇതാ പോണതേ അടുത്തത്. കണ്ട് എന്നോട് കളി വേണ്ട കേട്ടോ. ഞാൻ കണ്ടിക്കണേ, എനിക്ക് കണ്ട നല്ല കാഴ്ച പവർ ഉണ്ട് ഗൈസ്. ഇനിയിപ്പോൾ കണ്ടിട്ട് കളി ചെങ്ങായി ഇപ്പം ഞാൻ അടിക്കണല്ലോ. എൻ്റെ പൊന്നെ ഗൈസ്, ഒറ്റയടിക്ക് ചാവണം ഗൈസ് ചെങ്ങായി. റീലോഡൊക്കെ ചെയ്യട്ടെ. അതാ നിൽക്കണേ. ഒച്ച ഉണ്ടാക്കാതെ പോയാലോ. ഓ ഗൈസ്, ഇന്നിപ്പോൾ ഇവിടെ എന്തേലും നടക്കും ഗൈസ്. അമ്മച്ചേ എടാ ഇട്ടടിക്കണോ? 2 3 എന്തോ നടേ. പറ്റൂല ഗൈസ്. നല്ല കളിച്ച് വരെയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്ത് ചെയ്യാനാ? റീക്കാളുണ്ട്. എൻ്റെ പൊന്നെ, റീക്കാളിൻ്റെ എനിമി ഉണ്ടോ അറിയത്തില്ല. പോയി നോക്കാം ഗൈസ്. ചത്ത ഒന്നും പണ്ട് കാര്യമില്ല. ചത്ത ഗൈസ്, കൊന്ന് എന്താ ചെയ്യാ? ഇതാ തോക്ക്. ഇതൊന്നും നിൽക്കി വേണ്ട. വണ്ടി ഞാൻ ലൂട്ട് എടുക്കട്ടെ ചെങ്ങായി. അവിടെ വെയിറ്റ് വരാം ഗൈസ്. ബംഗാളീസാണ്, എന്താ ചെയ്യാ? ഈ പോട്ടെ, ഇനി കാത്തിക്കോ. സ്കോപ്പ് ഞാൻ തന്നെ വെക്കണം. സീനാണ്. ഇവിടെ എവിടെയല്ലേ ഞാൻ ചത്ത് അല്ലേ? കുറച്ചുകൂടി പോണം. ആ ഫ്രണ്ടില് അത് നിൽക്ക്. എന്തോന്നടേ കാണിക്കണത്? ഇങ്ങടെ നിന്നോളി, ഞാൻ പോവാണ്. കൊന്ന് ഇതെന്താ ഫുള്ളും ബോട്ടാണല്ലോ. അതെന്നാ ഇവരപ്പം ഫുള്ളും ബോട്ട്. ഇനിയിപ്പോൾ ഞാൻ ബോട്ടായതുകൊണ്ടാണാവോ എന്തോന്നടേ, ഫുൾ ബോട്ട് പ്ലേ ആണല്ലോ. ഒറ്റ എനിമീസ്, ആകെ 2 എനിമീനെ കണ്ടിട്ടുള്ളൂ ഞാൻ ഗൈസ്. സ്കോപ്പ് ഒന്ന് മാറ്റണം. ലോട്ടുണ്ട്. പൊന്നിടാവേ M4 അല്ലേ? AKM. അതെവിടെ AKM ഗൈസ്? എൻ്റെ ഫേവറേറ്റ് തേക്കാണ് ഗൈസ് AKM. ഇട്ട് അടിച്ചാൽ പെട്ടെന്ന് ചാവും കേട്ടോ ഗൈസ്. പോയേക്കാം. ഞാൻ ഒറ്റയ്ക്കാണ്. ചെങ്ങായി അവിടെ ഉണ്ട്, കുറച്ച് ദൂരേ ഉള്ളൂ. കുടിക്കാനുള്ള ഡ്രിങ്ക്സ്, പെട്രോൾ കാന നിൽക്കുക വേണ്ട, അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. ഞാൻ നടക്കണ ഓരോ വണ്ടിയിൽ കയറി അങ്ങനത്തെ ഗൈസ്. അയ്യോടാ പോണ് ഗൈസ്. ഇൻ്റെ എടേ എന്തടേ ഗൈസ്, സീനാണ്. ഞാൻ ചത്തപ്പെട്ടി. ഇവിടെ. അയ്യോ എന്താ അമ്മച്ചേ ഗൈസ്, ഇറങ്ങി മണ്ട. പൊന്നിടാവേ ഇന്നെ കൊല്ലലടാ, എൻ്റെ പൊന്നെ ഗൈസ്. ചെങ്ങായിൽ ഏതൊരു സ്കോപ്പ് ഇട്ട് അടിക്കണ ഗൈസ്. എൻ്റെ അമ്മച്ചേ, എൻ്റെ പൊന്നെ, ഞാൻ ചാവേണ്ടതാണ്. ചത്ത പെട്ടിയെടുക്കാൻ പറ്റിയില്ല. ചെങ്ങായ വായോ. ഇതൊക്കെ എവിടെ പോയി കിടക്കുന്നടേ? മുന്നിൽ എനിമി ഉണ്ട്. ഞാൻ കയറിയില്ല. അവിടേക്ക് ഫ്രണ്ടിൽ എനിമി ഉണ്ട്. വേണ്ട അങ്ങോട്ട് പോകണ്ട. ഓനേലും നല്ല സ്കോപ്പ് എന്തൊക്കെ ഉണ്ട്.
ഇന്ത്യയിലൊന്നുമില്ല ഗൈസ്. ഇന്ത്യയിലൊരു സ്കോപ്പില്ല. ആകെ റെഡ് ഡോട്ട് എന്തൊക്കെയാണ് 2 എണ്ണം. എടാ ഇവിടെ നിർത്തടാ, ഇവിടെ നിർത്തടാ. എടാ അവിടെ നിർത്തിക്കോ. ഗൈസ് ക്യാമ്പ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി തന്നെ ചാവുന്ന ഉറപ്പാണ്. ഇന്ത്യ അതാരുടെ നോക്കട്ടെ, ഞാനല്ലേ പൊന്നേ. ഗൈസ് ഇത് സീനാണ് ഗൈസ്. മുന്നിലുണ്ട് 6 ആൾക്കാരും കൂടി ഗൈസ്. 6. ഇവിടെ ഇനിമി ഉണ്ട്. എടിയിട്ട് അടിക്കാൻ മതി ഗൈസ്. ഈ സ്കോപ്പ് പോരാ, അതേ പറഞ്ഞില്ലേ ഗൈസ്. ഈ സ്കോപ്പ് തീരെ പോരാ, അതിനോട് സീനാണ് നമ്മൾ. ഓ ഗൈസ് ചിക്കൻ ഡിന്നർ, എത്ര കാലത്തിന് ശേഷം ഗൈസ് ചിക്കൻ ഡിന്നർ. എന്റെ പൊന്നിടാവേ പൊളി സാധനം ഗൈസ്. ചിക്കൻ ഡിന്നർ ഗൈസ്, ചിക്കൻ ഡിന്നർ കിട്ടി ഗൈസ്. നമുക്ക് ചിക്കൻ ഡിന്നർ കിട്ടി. എൻജോയ് ചെയ്യൂ. ഇത് ഞാനാ കൊടുക്കണ്ടേ? അയ്യോ വെച്ച് യോ ഗൈസ്. സീന് പബ്ജിന്റെ മുതലാളി അല്ലേ? ആരാണ് ഗൈസ്? പബ്ജിന്റെ തലമണ്ട അടിച്ചു പിടിച്ചാലോ. ഇതിൽ സീന്. സോ ഗായ്സ്, അപ്പൊ അടുത്തൊരു വീഡിയോ വരാം ഗായ്സ്.